ഡെയിലി വെയർ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ സ്പെഷ്യൽ ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യത്തോടെ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബൈപാസ് റോഡ്, പെരിന്തൽമണ്ണ. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി CPIM താലപ്പൊലിപ്പറമ്പ് സൗത്ത് ബ്രാഞ്ച് കമ്മിറ്റി നടത്തിയ ജൈവ പച്ചക്കറി കൃഷി വിളവെടുത്തു. കേരള കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം NT ഹരിദാസൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പത്മാലയം നാരായണ പണിക്കർ താൽക്കാലികമായി നൽകിയ 30 സെന്റ് സ്ഥലത്താണ് കൃഷി ഇറക്കിയത്. ഓണത്തിന് ജൈവ പച്ചക്കറി ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് CPIM താലപ്പൊലിപ്പറമ്പ് സൗത്ത് ബ്രാഞ്ച് കമ്മിറ്റി കൃഷി നടത്തുന്നത്. പയർ, വെണ്ട, പടവലം, മത്തൻ തുടങ്ങി ഒട്ടേറെ വിളകളാണ് കൂട്ടായ്മയുടെ പ്രവർത്തനത്തിലൂടെ വിളയിച്ചെടുത്തത്. കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ധാരണയോടുകൂടി ലോകത്തെ ആകെ തന്നെ പിടിച്ചുലുക്കിയിട്ടുള്ള COVID-19 കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ സുഭിക്ഷ കേരളം, ഭക്ഷ്യ സുഭിക്ഷ കേരളം എന്ന പദ്ധതിയിലൂടെ ആഹ്വാനം ചെയ്ത് അത് നാട്ടിലാകെ തന്നെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു കൃഷി നമ്മുടെ നാട്ടിലാകെ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ വിവിധ മേഖലകളിലായി പച്ചക്കറിയും അതുപോലെ തന്നെ നെല്ലും വാഴ പൂള തുടങ്ങിയിട്ടുള്ള മറ്റു ഒരുപാട് കൃഷികൾ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തിലും കേരളത്തിലാകെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചടങ്ങിൽ സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ശിഹാബുദ്ദീൻ ചമ്പ്രശ്ശേരി, ലോക്കൽ കമ്മിറ്റി അംഗം NT സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ PSുകന്യ, KSുജാത, അഡ്വക്കേറ്റ് AN മനോജ്, M സുബ്രഹ്മണ്യൻ നമ്പൂതിരി, M അയ്യപ്പൻ, MP അനിൽകുമാർ, CK പ്രമോദ്, K പ്രസാദ്, PK സജീവ്, AP അബ്ബാസ്, CHരിനാരായണൻ, Pകുഞ്ഞിമുഹമ്മദ്, KSുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. സുഭിക്ഷ പദ്ധതിയുടെ ഭാഗമായിട്ട് CPIM താലപ്പൊലിപ്പറമ്പ് സൗത്ത് ബ്രാഞ്ച് കമ്മിറ്റിയുടെ പേരിൽ നേതൃത്വത്തിൽ പള്ളിപ്പടിയിൽ ഇദ്ദേഹത്തിൻ്റെ വളപ്പിൽ ഇട്ട 2.5 മാസം മുമ്പ് ഈ കൃഷിയിടത്തിൽ ഇട്ട വിത്തിൽ നിന്നും ഇന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തുകയാണ്. ഈ പരിപാടി 2.5 മാസക്കാലം ഇതിങ്ങനെ പിന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ പരിപാടിക്ക് വേണ്ടി സഹകരിച്ച പാർട്ടി മെമ്പർമാര്, നാട്ടുകാര്. ന്യൂസ് ബ്യൂറോ, പാണ്ടിക്കാട്.